Hi all, class 11 chapter 6 linear inequalities exercise 6.1 is here. Up to 20 questions we will solve this. We will solve the 21st question. We will solve the 21st question. The question is, Devi obtained 70 and 75 mark in first two tests. Find the minimum mark he should get in third test to have an average of at least 60 mark. That's the question. Now, Devi is going to ask, first two tests, mark 70 and 75. Okay, find the minimum mark he should get in third test. Third test mark namukku arilla. So, that's excited. To have an average of at least 60 mark. But average get at least 60 mark kutiki. Devi nu parna kutiki at least 60 mark kittanam average aayittu. Appo engine average kaanam sum of observation by number of observation. Okay. Appo sum endana 70 plus 75 plus x, right? By number ethra undu by 3. Appo namukku ivide vendathu at least the minimum mark he should get in the third test. Third test le kittanda at least minimum mark endutanana namukku kandupidikkanda. Appo nokka namukokke oru 80 le illa exam le just pass avanulla mark ethrayana 24 mark le. Appo 24 mark allenge 24 nekkattum koodadile kitti kayna nammal pass avum. Alle nammal ippol ingine nokkarle pass aavan vendite you at least enki 24 mark kitti kayna njan pass aavum 24 nekkattum koodiyalum enki oru vashamo illa njan pass aayi kittulo appo nammal enda ubhayikkaralladu 24 mark allenge ainum koodalu mark alle 24 allenge greater than or equal to 24 adhe pole thanne ivada enda vendathu find the minimum mark he should get in third test to have an average of at least 60 mark. At least 60 mark anaalke average aayittu vendathu. Appo nammal ivide ubhayikkunnathu greater than or equal to symbol aanu. Adada namukku sum okke cheedittu divided by 3 cheyumbo kittuvillo oru mark. Adunnu parayunnathu onnillengi 60 aavam. Okay, onnillengi 60 aavam. 60 nekkattum koodal aayalum oru vashamo illa. Okay, appo inganeyana nammal adine ezhuthandathu. അപ്പോൾ നിങ്ങൾ ഇത് എഴുതാൻ അറിഞ്ഞിരിക്കണം ട്ടോ ഇനി മിനിമം മാർക്ക് മാർക്ക് അറ്റ് ലീസ്റ്റ് ഒക്കെ നമ്മൾ എപ്പോഴും ഈ സിംബൽ തന്നെയാണ് ഉപയോഗിക്കുക ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സിംബൽ ട്ടോ അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് എവിടെയെങ്കിലും ഒക്കെ ഒന്ന് എഴുതി വെക്കുക അപ്പോൾ എക്സാമിനൊക്കെ എവിടെ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിലായിട്ട് എഴുതി വെക്കുക എന്തൊക്കെയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചത് എന്താണ് ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതിയല്ലോ അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ ഇനി ഇത് സോൾവ് ചെയ്യാം അപ്പോൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും 70 പ്ലസ് 75 പ്ലസ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഈ 3 ഇങ്ങോട്ട് പോകുമ്പോൾ 60 × 3 ആവും 60 × 3 എത്രയാണ് 180 ഓക്കെ ഞാനിവിടെ മാച്ചിട്ട് 180 എന്ന് എഴുതും സോ ദിസ് ഇംപ്ലൈസ് 70 പ്ലസ് 75 ഇസ് 145 പ്ലസ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 180 This implies x endana x will be greater than or equal to 180 minus 145. This implies x is greater than or equal to 180 minus 145 is 35. Appo namakku kittiyathu x is greater than or equal to 35. Adayathu Revikku ivide 35 mark kitti kayna 75 plus 35 by 3 ചെയ്തുനോക്കി നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് 60 ആയിരിക്കും കിട്ടുക അപ്പോൾ ഇവിടെ ആൾക്ക് വേണമെങ്കിൽ 35 മാർക്ക് വാങ്ങാം 35 നെക്കാട്ട് എബോവ് എത്ര മാർക്ക് വേണമെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ആൾക്ക് 60 എബോവ് മാർക്ക് ആൾക്ക് കിട്ടും ഓക്കെ അപ്പോൾ നമുക്കതൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം ഇപ്പോൾ നമുക്കിവിടെ 35 ഇട്ട് നോക്കാം അപ്പോൾ എന്ത് സംഭവിക്കുക 70 പ്ലസ് 75 പ്ലസ് 35 ഡിവൈഡഡ് ബൈ 3 അപ്പോൾ 70 പ്ലസ് 75 ഇസ് 145 145 പ്ലസ് 35 ഇസ് 180 180 ബൈ 3 ക്യാൻസൽ ചെയ്യുമ്പോൾ 60 അപ്പോൾ ആൾക്ക് വേണ്ടത് അറ്റ്ലീസ്റ്റ് 60 മാർക്ക് ആയിരുന്നു അതിവിടെ കിട്ടുന്നുണ്ട്
To receive grade A in a course, one must obtain an average of 90 marks or more in 5 examinations, each of 100 marks. If Sunidha's mark in first 4 exams are 87, 90, 94 and 95, find the minimum mark that Sunidha must obtain in 5th exam to get grade A in the course. Okay, now the question. I have a short question. A grade കിട്ടാനായിട്ട് ആവറേജ് 90 മാർക്സ് വേണം. സുനിതയ്ക്ക് ഫസ്റ്റ് ഫോർ എക്സാമിൽ കിട്ടിയ മാർക്സാണ് 87, 92, 94 ആൻഡ് 95. ഫൈൻഡ് ദ മിനിമം മാർക്ക് ദാറ്റ് സുനിത മസ്റ്റ് ഒബ്ടെയിൻ ഇൻ ഫിഫ്ത്ത് എക്സാമിനേഷൻ. ഫിഫ്ത്ത് എക്സാമിൽ ആൾക്ക് വേണ്ട മിനിമം മാർക്കാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ടു ഗെറ്റ് ഗ്രേഡ് എ. എ ഗ്രേഡ് കിട്ടണം ആൾക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവറേജാണ് കാണേണ്ടത്. അപ്പോൾ ആവറേജ് എങ്ങനെ കാണുക? സം ഓഫ് ഒബ്സർവേഷൻ ബൈ നമ്പർ ഓഫ് ഒബ്സർവേഷൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ അത് ചെയ്യുക. അപ്പോൾ ആൻസർ എന്താ ചെയ്യേണ്ടത്? 87 പ്ലസ് 92 പ്ലസ് 94 പ്ലസ് 95. പിന്നെ സുനിതയ്ക്ക് അറിയില്ല, സോറി, നമുക്ക് അറിയില്ല സുനിതയ്ക്ക് എത്ര മാർക്കാണ് ഫിഫ്ത്ത് എക്സാമിന് കിട്ടിയത്. അപ്പോൾ നമ്മളത് എക്സ് ആയിട്ട് എടുക്കുക. ബൈ എത്ര? 5. ഓക്കെ, ദറ്റ് ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 90. എന്താ കാരണം? ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മിനിമം മാർക്കൊക്കെ വരുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ ഏത് സൈൻ ഉപയോഗിക്കേണ്ടത്? ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു. അല്ലെങ്കിൽ ഞാൻ എന്താ പറഞ്ഞത്, നമുക്ക് അറ്റ്ലീസ്റ്റ് എത്ര മാർക്കാണ്, മിനിമം എത്ര മാർക്ക് കിട്ടിയാലാണ് ആൾക്ക് ഈ 90 ആവറേജ് ആയിട്ട് കിട്ടുക എന്നാണ് നമുക്ക് നോക്കേണ്ടത് അല്ലേ. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്ന് പാസ്സാവാനുള്ള മാർക്ക്, ഇപ്പോൾ 20 24 മാർക്കാണ് പാസിംഗ് മാർക്ക്, അതിനേക്കാട്ടും കൂടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതേപോലെ തന്നെ അപ്പോൾ നമ്മൾ ഈ ആവറേജ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ആൾക്ക് 90 കിട്ടണം. അറ്റ്ലീസ്റ്റ് 90 അല്ലെങ്കിൽ 90നേക്കാട്ടും കൂടുതൽ കിട്ടിയാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സൈൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ഇത് സോൾവ് ചെയ്യുക. അപ്പോൾ എന്ത് കിട്ടും? 87 പ്ലസ് 92 പ്ലസ് 94 പ്ലസ് 95 പ്ലസ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 5. ഇങ്ങോട്ട് പോകുമ്പോൾ 90 ഇൻറ്റു 5 ഇസ് 450. ഓക്കെ, ഞാനിവിടെ 450 എന്ന് ഇതാണ്. ഓക്കെ, ഇനി ഇത് ആഡ് ചെയ്തേ. അപ്പോൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 368 പ്ലസ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 450. സോ x is greater than or equal to 450 minus 368. So x is greater than or equal to 282, right? അപ്പോൾ സുനിതയ്ക്ക് greater than or equal to 82 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആൾക്ക് 90 or 90 above മാർക്ക് ആവറേജ് ആയിട്ട് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് എന്തായാലും എ ഗ്രേഡ് കിട്ടും. ഇപ്പോൾ ഫിഫ്ത്ത് എക്സാമിൽ ആൾ 82 മാർക്ക് വാങ്ങാൻ നോക്കണം. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ എന്താ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫൈൻഡ് ഓൾ പെയർസ് ഓഫ് കോൺസിക്യൂട്ടീവ് ഓഡ് പോസിറ്റീവ് ഇൻറ്റീജേഴ്സ് ബോത്ത് ഓഫ് വിച്ച് ആർ സ്മോളർ ദാൻ 10 സച്ച് ദാറ്റ് ദെയർ സം ഇസ് മോർ ദാൻ 11. ഓക്കെ, നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നന്നായി ശ്രദ്ധിച്ച് കേൾക്കാം. അപ്പോൾ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഓഡ് പോസിറ്റീവ് ഇൻറ്റീജേഴ്സിൻ്റെ പെയർസാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ബോത്ത് ഓഫ് വിച്ച് ആർ സ്മോളർ ദാൻ 10 സച്ച് ദാറ്റ് ദർ സം ഇസ് മോർ ദാൻ 11. ഓക്കെ, അപ്പോൾ നമുക്ക് ഓഡ് നമ്പേഴ്സിനെ എഴുതാം. ഫസ്റ്റ് തന്നെ ഓഡ് നമ്പറിനെ, ഫസ്റ്റത്തെ ഓഡ് നമ്പറിനെ ഞാൻ എക്സ് ആയിട്ട് എടുക്കുകയാണ്. നെക്സ്റ്റ് കോൺസിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അടുത്ത് കിടക്കുന്ന ഒരു നമ്പർ ഉണ്ടാവുള്ളൂ, ആ നമ്പറിനെ ഞാൻ എക്സ് പ്ലസ് 2 എന്ന് എടുക്കുകയാണ്. എന്തിനാണ് ഞാൻ എക്സ് പ്ലസ് 2 എന്ന് എടുത്തത്? ഇപ്പോൾ ഓഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 1, 3, 5, 7 എക്സെട്ര ഇങ്ങനെ പോകുന്നതാണ് ഓഡ് നമ്പേഴ്സ്. എക്സ് ബി 1. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ എക്സ് 1 ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്തായിരിക്കും? 1 പ്ലസ് 2 ഇസ് 3. സോ നെക്സ്റ്റ് നമ്പർ എപ്പോഴും ഓഡ് നമ്പേഴ്സിൻ്റെ നെക്സ്റ്റ് നമ്പറിൻ്റെ ഫോം എന്തായിരിക്കും? എക്സ് പ്ലസ് 2 ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെയാണ് ഈവൻ നമ്പേഴ്സിൻ്റെയും. ഈവൻ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 2, 4, 6, 8 എന്ന് പോകുന്നതാണ്. അപ്പോൾ അടുത്ത നമ്പർ കിട്ടാനായിട്ട് എക്സ് പ്ലസ് 2 ചെയ്യുക. ഓക്കെ, ഇപ്പോൾ 2 പ്ലസ് 2 ആണല്ലോ 4. ഓക്കെ, ഓക്കെ ആണല്ലോ. നമുക്ക് പെയറാണ് വേണ്ടത്, പെയർസാണ് വേണ്ടത്. ഇപ്പോൾ പെയർസ് എന്ന് പറഞ്ഞാൽ ഓർഡേർഡ് പെയറായിട്ട്
x, x plus 2. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, ഇപ്പോൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് ബോത്ത് ഓഫ് വിച്ച് ആർ സ്മോളർ ദാൻ 10. സോ ദിസ് ഓഡ് നമ്പർ ഇസ് ലെസ് ദാൻ 10, ഓൾസോ ദ നെക്സ്റ്റ് നമ്പർ ഇസ് ലെസ് ദാൻ 10. ഓക്കെ, ഇപ്പോൾ എക്സ് ഇസ് ലെസ് ദാൻ 10 എന്ന് കിട്ടി, എക്സ് പ്ലസ് ടു ഇസ് ലെസ് ദാൻ ടെൻ എന്ന് കിട്ടി. ഇപ്പോൾ ഇതിനെ നമുക്കൊന്ന് സോൾവ് ചെയ്യാം. ഇപ്പോൾ എന്ത് കിട്ടും? എക്സ് ഇസ് ലെസ് ദാൻ 10 മൈനസ് 2 എന്ന് കിട്ടും. സോ എക്സ് ഇസ് ലെസ് ദാൻ 10 മൈനസ് 2 ഇസ് 8. ഓക്കെ, ഇപ്പോൾ ഈ എക്സ് എന്ന് പറഞ്ഞ് ലെസ് ദാൻ 10 ആണ്, ഇവിടെ എക്സ് ലെസ് ദാൻ 8 എന്നാണ് കിട്ടിയത്. ഇപ്പോൾ ഇതിൽ ഏതാണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഒരു കൺഫ്യൂഷൻ വരും. ഓക്കെ, ഇപ്പോൾ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു നമ്പർ ലൈൻ വരച്ച് നോക്കാം. നമ്പർ ലൈനിൽ ഇതൊന്ന് ഷെയ്ഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് കിട്ടും. ഓക്കെ, നമുക്കൊന്ന് ഷെയ്ഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കാം, എക്സ് ഇസ് ലെസ് ദാൻ 10. ഇപ്പോൾ അട്ടും സ്മോൾ ആയിട്ടുള്ള നമ്പേഴ്സ്, റൈറ്റ്. അപ്പോൾ ടെന്നിൻ്റെ റൈറ്റ് സൈഡാണ് നമുക്ക് ഷെയ്ഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യുക, റൈറ്റ്. പിന്നെ ഉള്ള കണ്ടീഷൻ എന്താ? എക്സ് ഇസ് ലെസ് ദാൻ 8. ഇപ്പോൾ 8 ഇവിടെയാണ്. ഇപ്പോൾ ഈ ഭാഗം, ഈ ഭാഗമാണ് ഷെയ്ഡ് ചെയ്യുക. ഇപ്പോൾ രണ്ടിലും നമ്മൾ കോമൺ ആയിട്ട്, ഈ രണ്ട് ഇനീക്വാലിറ്റിയും കോമൺ ആയിട്ട് ഷെയ്ഡ് ചെയ്തത് ഏതാണ്? ഇവിടം തൊട്ടല്ലേ നമ്മൾ കോമൺ ആയിട്ട് ഷെയ്ഡ് ചെയ്തത്. അതായത് എക്സ് ഇസ് ലെസ് ദാൻ 8 തൊട്ടുള്ള ഭാഗമാണ് നമ്മൾ ഷെയ്ഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഇനീക്വാലിറ്റിയിലും ചൂസ് ചെയ്യേണ്ടത് എക്സ് ഇസ് ലെസ് ദാൻ 8 ആണ്. ഓക്കെ, ദ സം, നെക്സ്റ്റ് കണ്ടീഷൻ എന്താ പറയണേ? സം ഇസ് മോർ ദാൻ 11. അപ്പോൾ ഈ രണ്ട് ഓഡ് നമ്പേഴ്സിൻ്റെ, ഈ കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഈ ഓഡ് നമ്പേഴ്സിൻ്റെ സമ്മ എന്ന് പറയുന്നത് എന്താ? സമ്മ എന്ന് പറയണത് ഇസ് മോർ ദാൻ 11 എന്നാണ് പറയുന്നത്. സോ എക്സ് പ്ലസ് 2 ഇസ് മോർ ദാൻ 11. ഓക്കെ, ഇപ്പോൾ ഇനി എന്ത് ചെയ്യുക? ഈ ഇനീക്വാലിറ്റി സോൾവ് ചെയ്തെടുക്കുക. ഇപ്പോൾ എക്സ് പ്ലസ് എക്സ് ഇസ് 2x പ്ലസ് 2 ഇസ് ഗ്രേറ്റർ ദാൻ 11. സോ 2x ഇസ് ഗ്രേറ്റർ ദാൻ 11 മൈനസ് 2. ഇപ്പോൾ 2x ഇസ് ഗ്രേറ്റർ ദാൻ 11 മൈനസ് 2 ഇസ് 9. സോ എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 9/2. ദിസ് ഇംപ്ലൈസ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 9/2 ഇസ് 4.5. ഓക്കെ, ഇപ്പോൾ 4.5 ഈ നമ്പർ ലൈനിൽ എവിടെ വരിക? ലൈനിൽ എവിടെ വരിക? 4-ൻ്റെയും 5-ൻ്റെയും ഇടയിൽ, റൈറ്റ്. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 4.5 എന്നാണ്. 4.5-നെക്കാട്ടും വലുതാണ്. അപ്പോൾ ഈ ഭാഗമാണ് വരിക അല്ലേ. അപ്പം നമ്മൾ ഇവിടെ ഷെയ്ഡ് ചെയ്ത് ഇങ്ങനെ പോകും. ഇപ്പോൾ ഷെയ്ഡ് ചെയ്തപ്പോൾ നമുക്കിവിടെ കോമൺ ആയിട്ട് കിട്ടിയത് ഇത്ര പോർഷനാണ്, റൈറ്റ്. ഇപ്പോൾ എക്സ് ഇസ് ലെസ് ദാൻ 8 ആയ കാരണം ഇവിടം തൊട്ടാണ് നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 4.5 എന്ന് പറഞ്ഞാൽ ഇവിടെ വരെ ഷെയ്ഡ് ചെയ്തു, പിന്നെ ഇവിടെ ബ്ലോക്കായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര കിട്ടിയ ഈ പോർഷനുണ്ടല്ലോ, ഈ പോർഷൻ്റെ ഉള്ളിലാണ് എക്സ് കെടുക്കുന്നത്. ഓക്കെ, സോ എക്സ് ലൈസ് ബിറ്റ്വീൻ ദേ എക്സ് ഇസ് ലെസ് ദാൻ 8. അപ്പോൾ എക്സ് ഇസ് ലെസ് ദാൻ 8 എന്ന് എഴുതി, ആൻഡ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 4.5. സോ എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 4.5. സോ എക്സ് ലൈസ് ബിറ്റ്വീൻ 4.5 ആൻഡ് 8. അത് നമ്മൾ വിഷ്വലൈസും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കിട്ടി. ഇനി 4.5-നും 8-നും ഇടയിലുള്ള നമ്പേഴ്സ് ഏതൊക്കെയാണ്? 5, 6 and 7, റൈറ്റ്. അപ്പോൾ 5, 6 and 7 ആണ് ഇതിൻ്റെ ഇടയിലുള്ളത്. നമുക്ക് വേണ്ടത് ഓഡായിട്ടുള്ള പോസിറ്റീവ് ഇൻറ്റീജേഴ്സാണ്, റൈറ്റ്. ഇവിടെ ക്വസ്റ്റ്യനിലും തന്നിട്ടുണ്ട് ഫൈൻഡ് ഓൾ പെയർസ് ഓഫ് കോൺസിക്യൂട്ടീവ് ഓഡ് പോസിറ്റീവ് ഇൻറ്റീജേഴ്സ്. അപ്പോൾ ഇവിടെ ഓഡായിട്ടുള്ള പോസിറ്റീവ് ഇൻറ്റീജേഴ്സ് ഏതൊക്കെയാണ്? 5 and 7, റൈറ്റ്. ഇനി ജസ്റ്റ് നിങ്ങൾ ഈ പെയറിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ എക്സ് കോമ എക്സ് പ്ലസ് 2-ൻ്റെ ഉള്ളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് എക്സിന് 5 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 5, 5 plus 2 is 7. നെക്സ്റ്റ് എക്സിന് 7 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ എന്ത് കിട്ടും? 7, 7 plus 2 is 9. സോ ദിസ് ഇസ് ദ ആൻസർ. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി ചെയ്ത് നോക്കുക. ഇനി 24th ക്വസ്റ്റ്യനും സെയിം ഇതേപോലെ തന്നെയാണ്. അപ്പോൾ നന്നായി ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, വേറെ കുറേ ക്വസ്റ്റ്യൻസ് ഇതേപോലത്തെ ചെയ്ത് നോക്കുക. എന്തായാലും ഒരു ഷുവർ ക്വസ്റ്റ്യൻ പോലത്തെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഫൈൻഡ് ഓൾ പെയർസ് ഓഫ് കോൺസിക്യൂട്ടീവ് ഈവൻ പോസിറ്റീവ് ഇൻറ്റീജേഴ്സ് ബോത്ത് ഓഫ് വിച്ച് ആർ ലാർജർ ദാൻ 5 സച്ച് ദാറ്റ് ദ സം ഇസ് ലെസ് ദാൻ 23. ഇപ്പോൾ നമ്മുടെ 23rd ക്വസ്റ്റ്യൻ പോലെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഈവൻ പോസിറ്റീവ് ഇൻറ്റീജേഴ്സ് എന്നാണ് പറഞ്ഞു, കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഈവൻ പോസിറ്റീവ് ഇൻറ്റീജേഴ്സിൻ്റെ
പേഴ്സ് കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാണ്? 2, 4, 6, 8 അങ്ങനെ പോണതാണ് ഈവൻ നമ്പേഴ്സ്. അപ്പോൾ നമുക്ക് ഈവൻ, ഇപ്പോൾ ഫസ്റ്റത്തെ ഈവൻ നമ്പറിനെ എക്സ് ആയിട്ട് എടുക്കുകയാണ്. നെക്സ്റ്റ് നമ്പറിന് എന്തെടുക്കും? നെക്സ്റ്റ് നമ്പർ വിൽ ബി എക്സ് പ്ലസ് 2, റൈറ്റ്? ഇപ്പോൾ എക്സ് 2 ആണെന്നുണ്ടെങ്കിൽ എക്സ് പ്ലസ് 2 ചെയ്ത് കഴിഞ്ഞാലാണല്ലോ 4 കിട്ടുക. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇനി ബോത്ത് ഓഫ് വിച്ച് ആർ ലാർജർ ദാൻ 5 എന്ന് തന്നിട്ടുണ്ട്. ഇപ്പോൾ എക്സ് ഇസ് ലാർജർ ദാൻ 5 ആൻഡ് ഓൾസോ എക്സ് പ്ലസ് 2 ഇസ് ലാർജർ ദാൻ 5, റൈറ്റ്? ഇപ്പോൾ എക്സ് ലാർജർ ദാൻ 5 ആണ്. ഇതിനെ സോൾവ് ചെയ്യുമ്പോൾ എക്സ് പ്ലസ് 2 ലാർജർ ദാൻ 5 സോൾവ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എക്സ് ഇസ് ലാർജർ ദാൻ 5 മൈനസ് 2, സോ എക്സ് ഇസ് ലാർജർ ദാൻ 3 എന്ന് കിട്ടി. ഇനി ഇതിൽ ഈ രണ്ടെണ്ണത്തിൽ നിന്നും നമുക്ക് ഒരെണ്ണത്തിന് ചൂസ് ചെയ്തെടുക്കാനുണ്ട്. ഇപ്പോൾ എക്സ്, നിങ്ങൾക്ക് ഇതിലാണ് കൺഫ്യൂഷൻ വരിക, ഏതാണ് ചൂസ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്പർ ലൈൻ വരച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഏതിനെയാണ് ചൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നോക്കി നോക്കിയേ, ഇപ്പോൾ ഞാൻ നമ്പർ ലൈൻ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ എക്സ് ഇസ് ലാർജർ ദാൻ 5, അപ്പോൾ ഏത് ഭാഗം നമ്മൾ ഷെയ്ഡ് ചെയ്യുക? 5 റൈറ്റ് അല്ലേ? ഇപ്പോൾ ഈ ഭാഗമാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യാറുള്ളത്. ഇനി എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 3, അപ്പോൾ എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 3 എന്ന് പറഞ്ഞാൽ 3 റൈറ്റ്. അപ്പോൾ ഇങ്ങനെ വരും രണ്ട് നമ്പേഴ്സ്. ഇനി ഈ രണ്ട് നമ്പേഴ്സ് എക്സും എക്സ് പ്ലസ് 2 സം ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബി ലെസ് ദാൻ 23 എന്ന് തന്നിട്ടുണ്ട്. സോ എക്സ് പ്ലസ് 2 ഇസ് ലെസ് ദാൻ 23. ജസ്റ്റ് ഇത് സോൾവ് ചെയ്യുക. എക്സ് പ്ലസ് എക്സ് ഇസ് 2x പ്ലസ് 2 ഇസ് ലെസ് ദാൻ 23. 2x ഇസ് ലെസ് ദാൻ 23 മൈനസ് 2 അല്ലേ? ഇതിങ്ങോട്ട് വന്നു. 2x ഇസ് ലെസ് ദാൻ 23 മൈനസ് 2 ഇസ് 21. സോ എക്സ് ഇസ് ലെസ് ദാൻ 21/2. സോ എക്സ് ഇസ് ലെസ് ദാൻ 10.5. ഓക്കെ, ഇത് 21/2 ക്യാൻസൽ ചെയ്തപ്പോൾ 10.5 ആണ് കിട്ടുക. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ഇസ് ലെസ് ദാൻ 10.5 എന്നാണ് കിട്ടിയത്. 10.5 ഇവിടെ ആയിട്ട് വരും, റൈറ്റ്? 10.5നെക്കാട്ടും ചെറിയ നമ്പേഴ്സ് മാർക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് പോകും അല്ലേ. അപ്പോൾ ഏത് ഭാഗമാണ് വീണ്ടും ഷെയ്ഡാവുക? ഇത്ര ഭാഗം വീണ്ടും കോമൺ ആയിട്ട് വരും അല്ലേ. ഇതിങ്ങനെയാണല്ലോ പോവുക. അപ്പോൾ കോമൺ ആയിട്ട് വരുന്നത് ഇത്ര ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇനീക്വാലിറ്റീനെയും നമ്മൾ ജോയിൻ ചെയ്ത് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? എക്സ് ഫസ്റ്റിനെ നടുക്ക് എഴുതാം, എന്നിട്ട് രണ്ട് ഭാഗത്തും ഈ സിമ്പിൾ എഴുതാം. ഓക്കെ, എക്സ് ഇസ് ലെസ് ദാൻ 10.5. അപ്പോൾ എക്സ് ഇസ് ലെസ് ദാൻ 10.5 എഴുതി. ഇനി എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 5, റൈറ്റ്? അപ്പോൾ നമുക്ക് കിട്ടിയ ഡബിൾ ഇനീക്വാലിറ്റി ഏതാണ്? 5 x (x) <10.5). ഓക്കെ, ഷെയ്ഡ് ചെയ്തപ്പോഴും നമുക്ക് കിട്ടിയ പോർഷൻ ഇതാണ്. ഇനി 5 നും 10.5 നും ഇടയിലുള്ള നമ്പേഴ്സിനെ എഴുതാം. 6, 7, 8, 9 and 10, റൈറ്റ്? ഇനി നമുക്ക് ഈവൻ ആയിട്ടുള്ള നമ്പേഴ്സാണ് വേണ്ടത്. ഫൈൻഡ് ഓൾ പെയർസ് ഓഫ് ഈവൻ പോസിറ്റീവ് ഇൻറ്റീജേഴ്സ്, റൈറ്റ്? അപ്പോൾ ഈവൻ ആയിട്ടുള്ള നമ്പേഴ്സ് ഏതൊക്കെയാണ് ഇതിൽ? 6, 8 and 10. ഇനി നമ്മളെന്ത് ചെയ്യുക? പെയർസ് ആക്കിയിട്ട് എഴുതാം. പെയറായിട്ട് എഴുതുമ്പോൾ എക്സ് കോമ എക്സ് പ്ലസ് 2 ഇങ്ങനത്തെ ഫോമിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓരോ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് എക്സിന് 6 കൊടുക്കുമ്പോൾ 6, 6 + 2 is 8. ഓക്കെ, നെക്സ്റ്റ് 8 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 8, 8 + 2 is 10. ഇനി 10 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ 10, 10 + 2 is 12. സോ ദിസ് ഇസ് ദ ആൻസർ. ഓക്കെ.